ഹരേ കൃഷ്ണ. എന്താ പ്രഭു പ്രഭു എന്താ പറഞ്ഞല്ലോ? ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ് തുടങ്ങാം. കാണില്ലേ മാതാജി? ഹരേ കൃഷ്ണ സ്ലൈഡ്. ഹരേ കൃഷ്ണ മാതാജി. കാണാം കാണാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒരു മിനിറ്റ് മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ മാംഗ്ലൂരു. എല്ലാവർക്കും ലെവൽ 3 ക്ലാസ് ഭക്തിരസാമൃത സിന്ധു ചാപ്റ്റർ 14 എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് കുറച്ച് 2-3 ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നോക്കാം. പോരെ? അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് അധ്യായം 13 ഭക്തിയുത സേവനത്തിന്റെ 5 പ്രബല രൂപങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അതെന്തൊക്കെയായിരുന്നു വിജയേശ്വരി മാതാജി? ഹരികൃഷ്ണ. 1 മധുരാവാസം, 2 ഭഗവാന്റെ വിഗ്രഹ പൂജ, 3 ഭാഗവത പാരായണം, 4 ഭക്തന്മാരെ സേവിക്കൽ, 5 മന്ത്രജപം. ഹരേ കൃഷ്ണ മന്ത്രജപം. ഹരേ കൃഷ്ണ. ഓക്കെ. നമ്മുടെ വൈഷ്ണവന്റെ ധർമ്മം എന്താണ്? പ്രസന്ന മാതാജി. ഹരേ കൃഷ്ണ. വീട്ടിൽ കൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ച് സകുടുംബം അതിനെ ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഭക്തിയുത സേവനത്തെ കുറിച്ച് മാത്രമാണ് നമ്മുടെ ഭാഗവതം പറയുന്നത് അല്ലെ. ഭാഗവതത്തില് ഭക്തിയുത സേവനത്തെ കുറിച്ചും ഭക്തന്മാരെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചുമൊക്കെയാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ ഭക്തിയുത സേവനത്തിന്റെ നിലയിലാണ് ശരിയായി ആസ്വദിക്കുന്ന ടൈപ്പിലാണ് നമ്മള് ഭാഗവതത്തെ സമീപിക്കേണ്ടത്. അതേപോലെ ഭൗതിക മാലിന്യങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം?
നാമം ജപിക്കണം അല്ലെ? ഭൗതിക സൗഹൃദം, സ്നേഹം, സമൂഹം, ഇതൊക്കെ അംഗത്തരമാണ്. ഗോവിന്ദന്റെ ശ്രീമൂർത്തിയെ ദർശിക്കണം എന്നാണ്. ഇതാണ് നമ്മൾ ശരിയായ ആ, നമ്മുടെ ധർമ്മം തന്നെ അല്ലെ? പിന്നെ മഹാമന്ത്രം കേൾക്കണം, ജപിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് എന്താ പറയണത്? എന്താണ് മഹാമന്ത്രത്തിനെ പറ്റി? പാടുന്ന നാരദന്റെ കയ്യില് ഹരേ കൃഷ്ണ. വീണക്കമ്പികൾ അതാണ് നാരായണന്റെ കയ്യിലെ വീണയുടെ കമ്പനങ്ങള് നമ്മുടെ ചെവിയില് കേൾക്കാൻ സാധിക്കും. അത്രയും ശ്രദ്ധയോടുകൂടി നമ്മൾ നാമം ജപിച്ചാല് നമ്മൾക്ക് തോന്നും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ 3:30-ക്കൊക്കെ എഴുന്നേറ്റ് നിന്ന് നാമം ജപിക്കണ്ടേ അല്ലെ? അതൊക്കെ ബ്രാഹ്മ മുഹൂർത്തമാണ്. അപ്പൊ ദേവതകളെല്ലാം വന്നിട്ട് ഭഗവാന്റെ നാമം ജപിക്കണത് കേൾക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ശരിക്കും ശ്രദ്ധയോടുകൂടി നമ്മൾ ജപിച്ചാല് ഭഗവാന്റെ ഭഗവാന്റെ തന്നെ ഏറ്റവും വലിയ ഭക്തനായ നാരദന്റെ എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി നടക്കണ നാരദന്റെ വീണക്കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. ഇതേ കമ്പനങ്ങൾ രൂപഗോസ്വാമിയുടെ കർണപുടങ്ങളെ കടന്നിരിക്കുന്നു. സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ക്ഷേത്രത്തിലെ സുഗന്ധ വസ്തുക്കൾ നമ്മൾ ഘ്രാണിക്കുക എന്ന് വെച്ചാല് മണക്കുമ്പോൾ മണക്കുമ്പോൾ എന്താ പറയും? അതിനൊരു ഉദാഹരണം ആരാണ് ഭക്തരായി തീർന്നത്? സനൽകുമാരൻ. സനത്കുമാരന്മാര് അത് തുളസി മണത്തതോടുകൂടി ഭക്തന്മാരായി തീർന്നു. അപ്പൊ ഭക്തിയുത സേവനം കൊണ്ട് നേടാവുന്ന പരിപൂർണതയാണ് അതൊക്കെ എല്ലാം പറഞ്ഞത്. ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലൂടെ പറഞ്ഞത്. അപ്പൊ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന ധർമ്മങ്ങൾ അനുഷ്ഠിച്ചില്ലെങ്കിലും ശരിക്കും കൃഷ്ണാബോധത്തിലേക്ക് അടുക്കാൻ ഒരു ഭക്തനെ സഹായിക്കും. ഇനി ഇന്നത്തെ അധ്യായത്തില് ഹരികൃഷ്ണ ഹരകൃഷ്ണ എന്തുകൊണ്ടാണ് ഭാഗവതം ചിലർക്ക് മനസ്സിലാകാത്തത് എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നല്ലോ. അതെ, എന്തുകൊണ്ടായിരിക്കും മാതാജി? ഹരികൃഷ്ണ ആര് പറയൂ ഗ്രൂപ്പിലെ? സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പുചവർ പോലെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവത്തില്ല. അതാണ് അതെ, നമ്മൾ കുറെ കാര്യങ്ങള് ചപ്പുചവറും ഭൗതികമായിട്ടുള്ള കുറെ ലാഭങ്ങൾ വേണമെന്നൊക്കെ നമ്മുടെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട്, അതേപോലെ നമ്മളുടെ മനസ്സിനെ തന്നെ പരിപൂർണമായിട്ട് എന്താണ് തേജോ ദർപ്പണമാർജനം അങ്ങനെയാക്കി വെച്ച് കഴിഞ്ഞാലാണ് ഭഗവാൻ വന്ന് അവിടെ കുടിയിരിക്കുക. അപ്പോഴാണ് നമ്മൾക്ക് ഭഗവാൻ തന്നെയാണ് നമ്മൾക്ക് ജ്ഞാനവും മറവിയും തരുന്നത്. അപ്പൊ നമ്മൾക്ക് അതിന് അത്ര യോഗ്യത ആയിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കണം. നമുക്ക് മനസ്സിലാവണില്ലെങ്കിൽ ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കണം. എനിക്ക് ഇത് പഠിക്കാനായിട്ട് നന്നായിട്ട് ആഗ്രഹമുണ്ട് ഭഗവാനെ, ഭഗവാന്റെ കഥകൾ കേൾക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. അത് എനിക്ക് മനസ്സിലാക്കി തരാനുള്ള ഒരു ഭാഗ്യം, ഒരു കൃപ എനിക്ക് തരണേ എന്ന് പറഞ്ഞ് ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഭാഗവതം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം ഇപ്പൊ ഭഗവത്ഗീത തന്നെ നമുക്ക് ഭയങ്കര കടുകട്ടിയായിരുന്നു അല്ലെ? പക്ഷെ ഇപ്പൊ അത് പഠിച്ചു വന്നപ്പോ അതിനോടൊരു സ്നേഹമായി. നമ്മള് ആരെങ്കിലും മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് വേണം അവരോട്? വിശ്വാസം, ഭക്തി, ഒരു സ്നേഹം വേണം. ഒരു സ്നേഹം വേണം. ഒരു സ്നേഹം മനസ്സിൽ വന്നു കഴിഞ്ഞാലാണ് നമ്മൾക്ക് അവര് പറയണത് എന്തെങ്കിലും കേൾക്കാൻ തന്നെ തോന്നുക. അല്ലെ പറയും എന്തൂട്ട് മാതാജിയാണ് അങ്ങനെ വിചാരിച്ചോണ്ട് ഒന്നുമില്ല, ഒരു ഇതുമില്ല എന്നൊക്കെ നമ്മള് മാതാജിയോടും സ്നേഹം കൊണ്ടല്ലേ നല്ലപോലെ മനസ്സിലാവുന്നേ. ഹരേ കൃഷ്ണ. അപ്പൊ ആ സ്നേഹം വന്നു കഴിഞ്ഞാല് രക്ഷപ്പെട്ടു. ഭഗവാനോടായിരിക്കണം ആ സ്നേഹം. ഞങ്ങളൊക്കെ വെറും ഒരു ഉപകരണം, എന്തോ ഒരു നിങ്ങളുടെ പൊട്ടത്തരം കണ്ടോണോ ഞങ്ങളുടെ ഇതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളൊരു ഇത് ഭഗവാൻ തന്നിരിക്കണം. എന്തെങ്കിലും ഒന്നും അറിയില്ല എന്നാലും. അപ്പോൾ അതുകൊണ്ട് ആ സ്നേഹത്തോടു കൂടി ഭഗവാനോട് അങ്ങോട്ട് സ്നേഹിക്കുക. വേറെ ആരെയും സ്നേഹിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഭഗവാനോട് സ്നേഹത്തോടു കൂടി പെരുമാറുമ്പോൾ ഭഗവാൻ തന്നെ കൊള്ളാലോ, ഇത്രയൊക്കെ ഞാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടും അവർ ഇത് വിട്ടു പോണില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഭഗവാൻ തന്നെ നമുക്ക് ഓരോരോ വഴികൾ കാണിച്ചു തരും. എവിടെ പോണമെന്നുണ്ടെങ്കിലും നല്ലോണം അങ്ങോട്ട് മനസ്സിൽ ആഗ്രഹിക്കുക, കൃഷ്ണ അന്യ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കണേ, അല്ലെ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് എന്നെ നേരത്തെ ഒന്ന് വിളിക്കണേ എന്നൊക്കെ വിചാരിച്ച് കടന്നു കഴിഞ്ഞാല്
തനിയെ എഴുന്നേൽക്കും. നമ്മൾ എത്ര ഇതായാലും ഇന്നലെ ഒരു 11:30 ഭാഗവതത്തിന്റെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ ഇത് എഴുതാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എഴുതി വന്നപ്പോ 11:30. അപ്പൊ ഞാൻ വിചാരിച്ചു നാളെ 3:30 എന്തായാലും എഴുന്നേൽക്കാൻ പറ്റില്ല, 3 മണിക്ക് എഴുന്നേൽക്കണം, എന്നാലാണ് നാമജപത്തിൽ കയറാൻ പറ്റുക. അപ്പൊ എഴുന്നേൽക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇത് ഓഫ് ചെയ്ത് വെച്ച് അലാമൊക്കെ ഓഫ് ചെയ്ത് വെച്ച് കിടന്നു. പക്ഷെ നമ്മളുടെ കിടത്തണില്ല, കിടക്കാനായിട്ട് അങ്ങോട്ട് അപ്പൊ നമ്മൾ എഴുന്നേറ്റ് പോകും എന്തായാലും. അപ്പൊ അതുപോലെ നമ്മൾക്കൊരു ഇഷ്ടം വേണം അതിനൊക്കെ കയറാനായിട്ടും ഇതൊക്കെ കേൾക്കാനായിട്ടും. ഇഷ്ടം വരുമ്പോ തനിയെ ഭഗവാൻ നമ്മളെ കൂടിയുണ്ട്, നമ്മളെ വിളിച്ച് എഴുന്നേൽപ്പിക്കും. മതി, എത്രയായി ഉറങ്ങണ്. ശ്രീലപ്രഭുവാദരൊക്കെ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെയാണ് ഇറങ്ങിയിരുന്നത്. എന്താണ്, കർത്തവ്യങ്ങളുണ്ടായിരുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഇതുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾക്ക് ഈ മടിയൊക്കെ പോകാൻ തന്നെ കാരണം എന്താണ്, ഭഗവാനിലേക്ക് അയ സ്നേഹം വന്നതുകൊണ്ടാണ്. മടി, അലസത, ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ത്രിഗുണങ്ങളില് തമോ ഗുണം ഒരുവിധം നമ്മളെ വിട്ടകലാണ് ചെയ്യണത്, അല്ലെ? മുമ്പ് അങ്ങനെയൊന്നും ആയിരുന്നില്ല. കിടന്നുറങ്ങണം, സുഖമായിട്ട് TV കാണണം, സീരിയൽ കാണണം, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതുകളായിരുന്നു. എല്ലാത്തിനും ഒരു മടിയായിരുന്നു. ഇപ്പൊ അതല്ല, നമുക്ക് എന്തോ ഒരു ലക്ഷ്യമുണ്ട്, എന്തെങ്കിലും ഒന്ന് ചെയ്യണം, കേൾക്കണം, പഠിക്കണം, അറിയണം എന്നൊക്കെ ഉള്ള ലക്ഷ്യത്തോടു കൂടി ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കാനായിട്ട് നമുക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷവും ഇപ്പൊ ശരിയായില്ലെങ്കിൽ അത് തുറന്ന് പറയാൻ വേണം. അപ്പോഴാണ് നമുക്കത് മനസ്സിലാക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വരിക. അപ്പൊ നമ്മൾക്ക് ഇന്ന് ഭക്തിപരമായ യോഗ്യതകളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്. അപ്പൊ ഭക്തി സേവനത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് ഈ പറഞ്ഞത് മാതാജി ചോദിച്ച ആ ചോദ്യത്തിന്റെ തന്നെ വിശദീകരണമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ മാതാജി ആ ചോദ്യം ചോദിച്ചതൊക്കെ വളരെ നന്നായി. എന്താണ്, ജ്ഞാനവും ത്യാഗവും അവശ്യഘടകമാണെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. എന്നാൽ അത് ശരിയല്ല. കുറെ അറിവുണ്ടായിട്ട് കാര്യമില്ല. എന്താണ് വേണ്ടത്? ജ്ഞാനവും വൈരാഗ്യവും ഒക്കെ കൊള്ളാം, ഭക്തിയുത സേവനത്തിലേക്ക് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ നമ്മുടെ മനോഭാവത്തിനാണ് പ്രാധാന്യം. എന്താണ്, സേവനത്തിനുള്ള ആഗ്രഹത്തെയും അല്ലാതെ മറ്റൊന്നിനെയും ആശ്രയിച്ചല്ല നിലനിൽക്കുന്നത്. നമ്മുടെ ആത്മാർത്ഥതയാണ് നമ്മളെ ഭക്തിയുത സേവനത്തിലേക്ക് മുന്നേറാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതാണ് ഇന്നത്തെ ആ ചോദ്യത്തിലൂടെ തന്നെ നമ്മുടെ ക്ലാസ്സിലേക്കുള്ള ഒരു വഴിയാണ് വന്നത്. അപ്പൊ നോക്ക്, ശരിക്കും കുറെ അറിവുണ്ട്. നമ്മൾ ഗീത വായിച്ചിട്ടുണ്ട്, ഭാഗവതം പഠിച്ചിട്ടുണ്ട്, എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളും ശ്രീലപ്രഭുപാദർ എഴുതിയതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്, ചൈതന്യ ചരിതാമൃതം പഠിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ജ്ഞാനവും അതേപോലെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ച് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ത്യജിച്ചിട്ടുണ്ട് എന്നുള്ളതൊന്നല്ല ഇവിടെ പ്രധാനം. എന്താണ് പ്രധാനം? അതൊക്കെ ആവാം, ആത്മാർത്ഥത, ആത്മാർത്ഥതയോടുകൂടി ആഗ്രഹം ഉണ്ടായിരിക്കണം നമുക്ക്. ഭഗവാന്റെ കാര്യങ്ങള് നമുക്കറിയണം. ഇനി നമ്മുടെ ലക്ഷ്യം ഭഗവാനിലേക്ക് പോവൽ തന്നെയാണ്. ഭഗവാന്റെ സേവ, മുക്തിയല്ല വേണ്ടത്, ഭഗവാന്റെ സേവയില് കൃഷ്ണ എന്നെ കൂടി ഉൾപ്പെടുത്തണേ എന്നാണ് നമ്മൾ ദിവസവും എഴുന്നേറ്റ് പ്രാർത്ഥിക്കണത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്ന് വെച്ചാൽ എന്താണ്, രാധാറാണിയാണ് അല്ലെ എല്ലാ സേവകളുടെയും ഭഗവാന്റെ സേവയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. ഭഗവാന് രാധാറാണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ രാധാറാണിയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്, എന്നെ കൂടി ഭഗവാന്റെ സേവയിലൊന്ന് ഉൾപ്പെടുത്തണേ ദേവി എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. അതാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ രാധാറാണിയെ പ്രീതിപ്പെടുത്തി കഴിയുമ്പോ ഭഗവാന് നമ്മളെ കൂടി കണക്കിലെടുത്ത് തുടങ്ങും. അതാണ് എന്നും നമ്മളെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അതാണ് ആത്മാർത്ഥത. ആഗ്രഹത്തെയും അല്ലാതെ മറ്റൊന്നിനെയും ആശ്രയിച്ചല്ല നിൽക്കുന്നത്. ആത്മാർത്ഥതയൊഴികെ മറ്റൊന്നും അതിന് ആവശ്യമില്ല. എനിക്ക് പഠിപ്പൊന്നുമില്ല മാതാജി, അങ്ങനെ എനിക്ക് പഠിച്ചാലും മനസ്സിലാവണില്ല എന്നൊന്നും പറയണ്ട. നമ്മൾ നാമം ജപിച്ചു കഴിഞ്ഞാല് ഭഗവാൻ തന്നെ നമ്മളെ എത്തിച്ചോളും. എല്ലാതും മനസ്സിലാക്കാനും അറിയാനും തമ്മിലുള്ള എല്ലാതും പറഞ്ഞ് മനസ്സിലാക്കി തരും. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇതില് പറയുന്നുണ്ട്, വൃന്ദാവനത്തിലെ 6 ഗോസ്വാമികൾക്കുള്ള സമർപ്പണം.
നമ്മൾ പഠിച്ചതാണ് ഈ ശ്ലോകം. ഈ ശ്ലോകം കാണാതെ പഠിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. നാനാശാസ്ത്ര വിചാരണൈക നിപുണൗ സദ്ധർമ്മ സംസ്ഥാപകൗ ലോകാനാം ഹിതകാരിണൗ ത്രിഭുവനേ മാന്യൗ ശരണ്യാകരൗ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതനൗ രഘുയുഗൗ ശ്രീജീവഗോപാലകൗ. നല്ല ശ്ലോകമാണ്. നമുക്കത് ഇടയ്ക്കിടയ്ക്ക് വായിക്കുമ്പോൾ അത് കാണാതെ നമ്മുടെ ബുക്കിന്റെ ആദ്യം തന്നെ ഉണ്ട് അല്ലേ മാതാജി? ആ ഉണ്ട്. അതൊരു പ്രത്യേക സുഖം തരുന്ന ഒരു ശ്ലോകമാണ്. നാനാശാസ്ത്ര വിചാരണൈക നിപുണൗ സദ്ധർമ്മ സംസ്ഥാപകൗ ലോകാനാം ഹിതകാരിണൗ ത്രിഭുവനേ മാന്യൗ ശരണ്യാകരൗ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതനൗ രഘുയുഗൗ ശ്രീജീവഗോപാലകൗ. 6 ഗോസ്വാമിമാർക്കുള്ള സമർപ്പണമാണ്. അത്രയും അവര് ഭഗവാനിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടിയിട്ട് അവരെ പൂജിച്ചതിനിപ്പോ നമ്മൾ പറഞ്ഞ രാധാറാണിയെ പൂജിക്കണം എന്ന് പറഞ്ഞ് അതുപോലെ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തരാണ് ഗോസ്വാമികള്. അവര് വണങ്ങുന്ന അവർക്ക് വേണ്ടിയുള്ള സമർപ്പണമാണ് ഈ ശ്ലോകം. അപ്പൊ അത് നമ്മള് ആ ബുക്കിൽ നിന്ന് നമ്മൾ പഠിക്കണ ശ്ലോകങ്ങൾ പഠിക്കണ ബുക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഈ ശ്ലോകം എഴുതി ചേർത്താൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വായിച്ചു കഴിയുമ്പോൾ അത് നമ്മൾക്ക് കടമ്പാടാവും. അതേപോലെ ഭക്തിരസാമൃത സിന്ധുവിൽ നമ്മൾ പഠിക്കേണ്ട ശ്ലോകങ്ങൾ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലാനാം ഭക്തിരുത്തമ. ഇത് നമ്മൾ പഠിച്ചതാണ് അല്ലെ? കാണാതെ പഠിച്ചോളണം കേട്ടാ. എന്താണ്? ഭൗതികപരമായ ലാഭത്തിനോ ഫലവത്തായ പ്രവർത്തനങ്ങളിലൂടെയോ തത്വചിന്താപരമായ ഊഹാപോഹങ്ങളിലൂടെയുള്ള നേട്ടമൊന്നും ആഗ്രഹിക്കാതെ എന്ത് വേണം? നമ്മള് പരമഭഗവാനായ കൃഷ്ണനോട് ഒരാൾ അതീന്ദ്രിയമായ സ്നേഹപൂർവമായ സേവനം അനുഷ്ഠിക്കണം. അതിനെയാണ് ശുദ്ധമായ ഭക്തി സേവനം എന്ന് പറയുന്നത്. ഏറ്റവും നല്ലൊരു ഇതാണ് അന്യാഭിലാഷിത ശൂന്യം. വേറെ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ജ്ഞാന കർമാദി അനാവൃതം, ജ്ഞാനവും കർമ്മവും അങ്ങനെയൊന്നും ഇല്ലാതെ ആ നേട്ടമൊന്നും ആഗ്രഹിക്കാതെ എന്ത് വേണം? ആനുകൂല്യേന കൃഷ്ണാനുശീലാനാം ഭക്തിരുത്തമ. കൃഷ്ണനോട് അതീന്ദ്രിയമായ സ്നേഹപൂർവമായ സേവനം അനുഷ്ഠിക്കുമ്പോൾ അതിനെയാണ് ശുദ്ധമായ ഭക്തി സേവനം എന്ന് പറയുന്നത്. 3 ശ്ലോകം നമുക്ക് കാണാതെ പഠിക്കാനുണ്ട് കേട്ടാ ഈ ഭക്തിരസാമൃത സിന്ധുവില്. അടുത്തത് ഭഗവത്ഗീതയിലുള്ളതാണോ മാതാജി? അത് ചൈതന്യ ചരിതാമൃതം മധ്യലീലയിലുള്ളതാണ് മാതാജി. ഹരേ കൃഷ്ണ. അന്യാഭിലാഷാദി അല്ലേ? അന്യാഭിലാഷിത ശൂന്യം. ഇനി അടുത്ത ശ്ലോകം. സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേണ ഋഷികേശ സേവനം ഭക്തിരുച്യതേ. ഒരു ബാധ്യമില്ലാതെ നിർമ്മലമായ ഹൃദയത്തോടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും പരമപുരുഷനായ ആരാണ്? ഋഷികേശൻ. ഇന്ദ്രിയങ്ങളുടെ യജമാനനായ ഋഷികേശന്റെ സേവനത്തിൽ മുഴുകുക. അപ്പോഴാണ് നമ്മൾ പരമാത്മാവിനെ, നമ്മുടെ ജീവാത്മാവിൻ്റെ എപ്പോഴും ഉള്ളൊരു പ്രാർത്ഥനയാണ് പരമാത്മാവിനെ സേവിക്കുക എന്ന് പറയുന്നത്. അതുപോലെ ആത്മാവ് പരമാത്മാവിനെ സേവിക്കുമ്പോൾ ഒരുവൻ എല്ലാ ഭൗതിക പദവികളിൽ നിന്നും മുക്തനാകുന്നു. അതുപോലെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതിലൂടെ അവൻ്റെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. സർവോപാധി വിനിർമുക്തം, ഒരു ബാധിയില്ലാതെ. കൃഷ്ണ എനിക്ക് അത് വേണം ഇത് വേണം, ഭൗതികമായിട്ട് കുറേ ആഗ്രഹങ്ങൾ ഉണ്ടെന്നൊന്നും നമ്മൾ പറയാതെ അതൊക്കെ കണ്ടറിഞ്ഞ് തരാനായിട്ട് ഋഷികേശന്, ഈ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനായ ഭഗവാൻ അതിനുള്ള എല്ലാ കഴിവുകളുണ്ട്. ആ കൃത്യസമയത്ത് നമ്മൾക്ക് തന്നിരിക്കും. എന്തുകൊണ്ടാണ് കിട്ടാത്തത്? നമ്മളുടെ കർമ്മഫലം കൊണ്ടാണ് നമ്മൾക്ക് കിട്ടാത്തത് എന്നുള്ളൊരു ചിന്തയോടുകൂടി ഋഷികേശനെ സേവിക്കുക. ആരാണ് ഋഷികേശൻ? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഋഷികേണ ഋഷികേശ, നമ്മുടെ എല്ലാ ഇന്ദ്രിയം കൊണ്ടും അതിൻ്റെ ഇന്ദ്രിയങ്ങളുടെ യജമാനനായ ഭഗവാന്റെ സേവനത്തെ മുഴുകുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഭഗവാനെ സേവിക്കുമ്പോൾ
രണ്ട് കാര്യങ്ങൾ നടത്തും. ഭൗതിക പദവികളിൽ നിന്നൊക്കെ നമ്മൾ മുക്തനാവും, അതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളും ശുദ്ധീകരിക്കപ്പെടും. ഹരേ കൃഷ്ണ. അതും നമ്മൾ എഴുതിയെടുത്തിട്ട് പഠിക്കേണ്ട ഒരു ശ്ലോകമാണ്. ഇനി മൂന്നാമത്തെ ശ്ലോകം. അത് ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈ സേവോന്മുഖൈ ജിഹാദൗ സ്വയമേവ സ്ഫുരത്യത. ഇത് കേട്ടിട്ടുണ്ടോ? ഇല്ല മാതാജി, അത് തന്നിട്ടില്ല മാതാജി. ഇല്ല മാതാജി, ഇത് തന്നിട്ടില്ല മാതാജി. എഴുതിയെടുക്കാട്ടാ. അദ്ദ ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈ സേവോന്മുഖേ ജിഹാദൗ സ്വയമേവ സ്ഫുരത്യത. എന്താണ്? ഭൗതികമായി മലിനമായ ഇന്ദ്രിയങ്ങളിലൂടെ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, വിനോദങ്ങൾ എന്നിവയുടെ അതീന്ദ്രിയ സ്വഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. വിജയശ്രീ മാതാജി നേരത്തെ, വിജയലക്ഷ്മി മാതാജി നേരത്തെ ചോദിച്ചില്ലേ, എന്തുകൊണ്ട് നമ്മൾക്ക് ഭാഗവതം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? എന്താണ്? നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളൊക്കെ മലിനമായിട്ടിരിക്കുകയാണ് അല്ലെ. അസൂയയും കുശുമ്പും അതും ഇതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിലൂടെ എപ്പോഴും നമ്മൾക്ക് ആഗ്രഹങ്ങളാണ്, ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന്. അങ്ങനെയുള്ള ഭൗതികമായി മലിനമായ ഇന്ദ്രിയങ്ങളിലൂടെ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, വിനോദങ്ങൾ എന്നിവയുടെ അതീന്ദ്രിയ സ്വഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്താൽ ആത്മീയമായി പൂരിതനാകുമ്പോൾ മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയ നാമവും രൂപവും ഗുണവും വിനോദങ്ങളും നമ്മളിൽ വെളിപ്പെടുകയുള്ളൂ. എങ്ങനെയാണ് നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമ്മളൊന്ന് ആത്മീയമായിട്ട് ഉയരണം. ഭൗതികതയിൽ തന്നെ കൂപ്പുകുത്തി കിടക്കണം. നമ്മൾ എന്ത് ചെയ്യണം? കുറച്ചൊന്ന് ആത്മീയമായിട്ട് ഉയരുന്നതോടുകൂടി ഭഗവാനെ കുറിച്ചുള്ളതൊക്കെ ഭഗവാൻ വെളിപ്പെടുത്തി തരും. യോഗമായ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, കേട്ടിട്ടില്ലേ? ഒരു കർട്ടൻ പോലെ ഭഗവാനെ നമ്മിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുകയാണ്. ആ യോഗമായ മാറ്റി മാറ്റി കുറേശ്ശെ നമ്മൾക്ക് ഓരോ എന്താണ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കണ്ണൊക്കെ ഒന്ന് ഇതെല്ലാം ഒഴിച്ച് ഡ്രോപ്സ് ഒക്കെ ഒഴിച്ച് ക്ലിയർ ആയി വരണ പോലെ നമ്മളുടെ ശരിയായിട്ടുള്ള ജ്ഞാന ചക്ഷുഷ്, നമ്മുടെ അറിവാകുന്ന ഉള്ളിലെ കണ്ണ്, അകക്കണ്ണ് കുറേശ്ശെ തുറക്കാൻ തുടങ്ങും. അപ്പോഴും നമ്മൾക്ക് ഭഗവാന്റെ എന്തൊക്കെ മനസ്സിലാവും? അതീന്ദ്രിയമായ നാമവും രൂപവും ഗുണവും വിനോദങ്ങളും നമ്മളിൽ വെളിപ്പെടും. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഭഗവാനിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു പിടിവള്ളിയാണ് നമ്മൾക്ക് കലികാലത്തില് നാമജപം. ഹരേ കൃഷ്ണ. ഇതിങ്ങനെ മൂന്ന് ശ്ലോകം വായിച്ചുകൊണ്ടിരുന്നാൽ ഇതിന്റെ പൊരുളാണിത്. ഭക്തിരസാമൃത സിന്ധുവിന്റെ പൊരുളാണ് ഈ 3 ശ്ലോകങ്ങൾ. അതൊന്നും ഈ പുസ്തകത്തിലില്ല മാതാജി, ഉണ്ടോ? അതില്ല, പുസ്തകത്തിലില്ല. ഇത് നമ്മള് ഇട്ടുതരാം, ഗ്രൂപ്പിൽ ഇട്ടുതരാം കേട്ടാ. ഹരേ കൃഷ്ണ. ഇത് ഒന്ന് മാതാജി ഇട്ടായിരുന്നു. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് പ്രസന്ന മാതാജി ഒന്ന് ഗ്രൂപ്പിലേക്ക് ഇടണേ. ഇത് കഴിഞ്ഞിട്ട്, ഇപ്പോഴല്ല, കഴിഞ്ഞിട്ടൊന്ന് ഗ്രൂപ്പിലേക്ക് ഇട്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. അത് പറഞ്ഞു. അന്യാഭിലാഷിത ശൂന്യം പറഞ്ഞു, സർവോപാധി വിനിർമുക്തം പറഞ്ഞു, അത് ശ്രീകൃഷ്ണനാമാദി, അത് അങ്ങനെ 3 ശ്ലോകം. ഇനി ഉണ്ടോ നോക്കട്ടെ. ഇനി ഒരു ശ്ലോകം കൂടെ ഉണ്ട്. അനാസക്യ വിഷയൻ യഥാർഹം ഉപയുഞ്ചത നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചതേ. അനാസക്തസ്യ വിഷയൻ, എല്ലാത്തിൻ്റെയും മീനിങ് ഒക്കെ ഏതാണ്ട് ഒരുപോലെയാണ്. യഥാർഹം ഉപയുഞ്ചത നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചതേ. എന്താണ്? കാര്യങ്ങൾ ഭഗവാന്റെ സേവനത്തിനായാണ് സ്വീകരിക്കേണ്ടത്, അല്ലാതെ നമ്മുടെ വ്യക്തിപരമായ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയല്ല. ഒരാൾ ഒരു കാര്യത്തെ ആസക്തി കൂടാതെ സ്വീകരിക്കുകയും അത് കൃഷ്ണനുമായി ബന്ധപ്പെട്ടതിനാൽ സ്വീകരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അയാളുടെ ത്യാഗത്തെ യുക്ത വൈരാഗ്യം എന്ന് വിളിക്കുന്നു. ഇതൊക്കെ നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. യുക്ത വൈരാഗ്യം എന്താണ്? വൈരാഗ്യം നമ്മൾ ഒരാളോടുള്ള ദേഷ്യത്തിനല്ല വൈരാഗ്യം എന്ന് പറയുന്നത്. ഇവിടെ അതീന്ദ്രിയായിട്ട് അല്ലെ ആത്മീയമായിട്ട് അറിവില് വൈരാഗ്യം എന്ന് പറയുന്നത് ത്യാഗം, വിരക്തി. ഹരേ കൃഷ്ണ. വിരക്തിയാണ് വൈരാഗ്യം. യുക്ത വൈരാഗ്യം എന്ന് വിളിക്കും. കൃഷ്ണൻ പരമമായ സത്യമായതിനാൽ അവന്റെ സേവനത്തിനായി സ്വീകരിക്കപ്പെടുന്നത് എന്തും പരമമായ സത്യമാണ്. അതാണ് അനാസക്തസ്യ വിഷയൻ
യഥാർഹം ഉപയുഞ്ചത നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചതേ. അതെല്ലാതും നമ്മൾക്ക് പഠിക്കാം കേട്ടോ. ഇനി ഭക്തിശാസ്ത്രി പഠിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ കാണാതെ പഠിച്ച് എഴുതേണ്ടതാണ്. അപ്പോഴാണ് നമുക്ക് ഇതാവുക. അപ്പം അതിനു മുമ്പ് ഉള്ള ക്ലാസ് ആയതുകൊണ്ട് നമ്മൾ നല്ലോണം അത് മനസ്സിലാക്കുക. ഇത് പിന്നെ ഇതിനെ പറ്റിയൊക്കെ ആദ്യമുള്ള കാര്യങ്ങൾ പറയുന്നതാണ്. അധ്യായം 12, 13 കുറിച്ച് അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാണ്. ഡിവോഷണൽ ക്വാളിഫിക്കേഷനാണ് ചാപ്റ്റർ 14 ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യുക. വർണ്ണാശ്രമം, അറിവ്, ത്യജിക്കല്, തെളിവ്, ഭക്തിയുടെ നമല്ല കാരണധരളുടെ ആഗ്രഹങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള സംവിധാനമാണ്. ഭക്തി എന്നാൽ എങ്ങനെയായിരിക്കണം? അന്യാഭിലാഷിത ശൂന്യം. അതായത് എന്താണ്? ആഗ്രഹങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, മറ്റാഗ്രഹങ്ങളൊന്നുമില്ലാതെ ഭഗവാന്റെ സേവ മാത്രമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നതാണ്. അങ്ങനെ നമ്മൾക്ക് കാണിച്ചു തന്നതാണ് ചൈതന്യ മഹാപ്രഭു രാമാനന്ദരായോട് പറഞ്ഞത്. കൃഷ്ണബോധമില്ലാത്ത ഒരാൾക്ക് ശുപാർശ ചെയ്യുന്നു. പിന്നെന്താണ്? അറിവും ത്യജിക്കലും. അറിവെന്ന് വെച്ചാൽ ജ്ഞാനം. അത് ഹൃദയത്തെ കഠിനമാക്കാതെ വേർപിരിയാൻ ശീലിക്കാം. ഭക്തി എന്നാൽ മൃദുവായ ഹൃദയം എന്നാണ് അർത്ഥം. ഭക്തി കൂടുന്തോറും നമ്മൾക്ക് എന്ത് വരും? കാരുണ്യം വരും. എല്ലാവരോടും ഒരു ദയ വരും. വരുന്നുണ്ടോ നിങ്ങൾക്കൊക്കെ? അതെ. ഉണ്ട് മാതാജി. ഉണ്ട്. അപ്പം അതാണ് മൃദുവായ ഹൃദയം എന്ന് വെച്ചാൽ. ഇതെന്തൊരു ഹൃദയമില്ലാത്ത മനുഷ്യൻ എന്നൊക്കെ നമ്മൾ പറയുമോ അല്ലേ പണ്ടൊക്കെ? അങ്ങനെ ഇപ്പൊ എന്താണ്? മൃദുവായ ഹൃദയം, എല്ലാവരോടും ഒരു കാരുണ്യം വരും നമ്മൾക്ക്. സാധന ഭക്തിയുടെ ഒരു ഇനമല്ല, ഹൃദയത്തെ കഠിനമാക്കാൻ പോലും കഴിയും. അറിവും ത്യജിക്കലും. ഹരേ കൃഷ്ണ. പിന്നെ സമ്പത്തും അനുയായികളും ഒന്നും അധികം ആവശ്യമില്ല. വിശുദ്ധ ഗുണങ്ങൾ എന്തൊക്കെയാണ്? അഹിംസ, സത്യം, ബ്രഹ്മചര്യം, ഇതൊക്കെയാണ് വിശുദ്ധ ഗുണങ്ങൾ ഭക്തിപര. ഇനി നമുക്ക് ടെക്സ്റ്റിന്റെ ഇതൊന്ന് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ജ്ഞാനവും ത്യാഗവും ഒന്നുമല്ല അത്യാവശ്യം. നമ്മൾ എന്താ പറഞ്ഞത്? ആത്മാർത്ഥതയൊഴികെ മറ്റൊന്നും അതിനാവശ്യമില്ല. എന്നിട്ടോ ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുന്നു. ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്ക് അത് അനുകൂലമല്ല. യോഗ പദ്ധതികളോ മാനസികമായ അഭ്യൂഹങ്ങളോ ഒക്കെ ചെയ്ത് നമ്മൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തമായ സഹായിക്കുകയും, പക്ഷേ ഹൃദയത്തെ അത് കൂടുതൽ കർക്കശമാക്കുന്നുണ്ട്. അതൊന്നും വേണ്ട. നമുക്ക് കൃഷ്ണാവബോധം, ഭക്തിയുത സേവനം തന്നെ മാത്രമാണ് ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്കുള്ള മാർഗം. ഭക്തിയുത സേവനം ചെയ്താണ് നമ്മൾ ഭക്തിയിൽ പുരോഗമിക്കേണ്ടത്. ഇപ്പൊ ഭക്തിയുത സേവനം സ്വയംഭൂവാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന് അതിങ്ങോട്ട് വരണം. കേട്ട് ശ്രവണം, കീർത്തനം, സ്മരണം, അതിലൂടെയൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ സ്വയംഭൂ എന്നൊക്കെ പറയില്ലേ, ശരിക്കും ഉണ്ടായത് ഉള്ളിൽ നിന്ന് ഉണ്ടായി വരുന്നത്. അപ്പൊ കാര്യവും കാരണവും എല്ലാമായ ഭഗവാൻ പരമാത്മാവാണ്. സ്വയംഭൂവായ അദ്ദേഹത്തെ സമീപിക്കാൻ നമ്മളും എങ്ങനെ ചെയ്യണം? സ്വയംഭൂവായ ഭക്തിയുത സേവനം തന്നെ സ്വീകരിക്കണം. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഭക്തി സേവനത്തിലൂടെ മാത്രമേ എന്നെ മനസ്സിലാക്കാൻ സാധിക്കൂ. നീ എൻ്റെ ഭക്തനായതുകൊണ്ട് ഞാൻ ഈ രഹസ്യങ്ങളെല്ലാം നിനക്ക് പറഞ്ഞു തരാം. ഭഗവാനെ അറിയണം എന്ന് വെച്ചാല്, ജ്ഞാനം എന്നാൽ ഭഗവാനെ അറിയുക എന്നാണ് അർത്ഥം. എന്താണ് ജ്ഞാനം? നമ്മൾ കുറെ ഡിഗ്രി സമ്പാദിക്കലല്ല, ഭഗവാനെ അറിയുക എന്നതാണ് ജ്ഞാനം. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവരുടെ ഭക്തിയില് ഹർഷോന്മാദം, ഭയങ്കരമായിട്ടുള്ളൊരു ആനന്ദം അനുഭവപ്പെടും. ഭാഗവതത്തിൽ തന്നെ കൃഷ്ണൻ പറയുന്നു, ഉദ്ധവരെ, എൻ്റെ സേവനം ഗൗരവമായി എടുക്കുന്നവർക്ക് ദാർശനിക അഭ്യൂഹങ്ങളും കൃത്രിമമായ ത്യാഗവും ഒരു തരത്തിലും ഗുണം ചെയ്യില്ല. കൃത്രിമമായിട്ട് നമ്മൾ ത്യാഗമൊക്കെ ചെയ്യല്ല വേണ്ടത്. എല്ലാം അറിയാനായിട്ട് ഭക്തിയുത സേവനത്തിന്റെ പരീക്ഷണം, അതാണ് ഭക്തൻ. ഒരിക്കലും ഇരുട്ടിൽ തപ്പേണ്ടി വരില്ല. കാരണം അവൻ്റെ ഉള്ളിൽ ഭഗവാൻ തന്നെ പ്രകാശം പരത്തും. ഭക്തിയുത സേവനത്തിലൂടെ നമ്മൾ കാര്യങ്ങൾ ഭഗവാനിൽ എത്തിപ്പെട്ടാല് ഭഗവാൻ തന്നെ നമ്മുടെ ഉള്ളിലെ അജ്ഞാന തിമിരാന്തസ്യ, അജ്ഞാനത്തെ മാറ്റിത്തരണേ എന്നാണ് നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ക്ലാസ് തുടങ്ങണത് അല്ലേ? ഓം അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ
ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ തസ്മൈ ഗുരവേ ശ്രീ നമഃ. ഗുരവേ നമ. അതിന് ആരോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ഗുരുവിനോട്. ഭഗവാനോട് പ്രാർത്ഥിക്കാനായിട്ട് എപ്പോഴും ഒരു റെപ്രസെൻറ്റേറ്റീവ് വേണം നമുക്ക്, അല്ലെ? നേരിട്ട് നമുക്ക് ഭഗവാനെ നേരിട്ട് പോയി ഗുരു ഇല്ലാതെ ഗുരുവിനെ മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പൊ എപ്പോഴും നമ്മൾ ആരോട് പ്രാർത്ഥിക്കണം? ഗുരുവിനോട് പറയണം, എൻ്റെ കണ്ണിൽ നിന്ന് അജ്ഞാനം മാറ്റിയിട്ട് ജ്ഞാനം വരുത്തണേ കൃഷ്ണ. അതിന് ഗുരുവിന്റെ സഹായം കൂടി വേണേ ഭഗവാനിലേക്ക് എത്തിക്കിട്ടാൻ. അങ്ങനെയാണ് പറയേണ്ടത്. അപ്പൊ ആ ജ്ഞാനം എനിക്ക് ഭക്തിയുത സേവനം നടത്തുന്നതിൽ കഴിഞ്ഞ് ഒന്നും വേണ്ട. എന്ത് മതി? ഭക്തിയുത സേവനം ഒന്നും വേണ്ട. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയോ സ്വർഗം അവിടെ പോയി കുറെ അമൃതൊക്കെ സേവിക്കുക, സുഖമായിട്ട് കുറെ സുന്ദരിമാരുമായിട്ട് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷമൊക്കെ കിട്ടും. പക്ഷെ ഇവിടെ എന്താ പറയണേ? ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുക എന്നതുപോലുള്ള ഭൗതിക ലാഭമോ വൈകുണ്ഠലോകം പ്രാപിക്കുക എന്നതുപോലെയുള്ള ആത്മീയ ലാഭമോ ആഗ്രഹിക്കുന്ന ഭക്തന് എൻ്റെ അഹൈതുക കാരുണ്യം വഴി എല്ലാ ആഗ്രഹങ്ങളും കൈവരും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ, വൈകുണ്ഠത്തിലേക്ക് പോകണം എന്നൊക്കെ ആഗ്രഹിച്ചാൽ മതി. ഭഗവാനെ സേവിച്ചാല് ഇതെല്ലാതും എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ തന്നെ നടത്തി തരും. എങ്ങനെ ഭഗവാൻ ഇതൊക്കെ അറിയാം? നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിലുണ്ട്. ഉള്ളില് പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിലുണ്ട്. ഹരേ കൃഷ്ണ. 3 പുരുഷാവതാരങ്ങളുള്ളില് കാരണജലത്തിൽ ശയിക്കുന്ന കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലെ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. സത്യത്തിൽ കൃഷ്ണാബോധം വളർത്തിക്കൊണ്ടുവരുന്ന ഭക്തന് തുടർന്നും ഭൗതിക സുഖാനുഭവങ്ങളോട് ആസക്തി ഉണ്ടെങ്കിൽ എന്ത് വേണം? ഉത്തമനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് ചിട്ടയായി ഭക്തിയുത സേവനം അനുഷ്ഠിച്ചാൽ ആ പ്രവണതയിൽ നിന്ന് മാറിയിടക്കാൻ സാധിക്കും. നമ്മൾ ഇതൊക്കെ ശരിക്കും അങ്ങോട്ട് മാറിക്കിട്ടില്ല. എന്നാലും നമ്മൾ എന്ത് പറയും? ഗുരുവിനെ കൂട്ടുപിടിക്കുക. ഭഗവാൻ ഗുരുവിനോട് പറയാ, എനിക്ക് ഇതൊന്നും മാറിക്കിട്ടണില്ല എന്നുള്ളൊരു ഇത് ആ ഗുരുവിന്റെ പാദങ്ങളിൽ അർപ്പിച്ചു കഴിഞ്ഞാല് നമ്മളെ കുറച്ച് കൈപിടിച്ച് ഭഗവാനിലേക്ക് അടുപ്പിക്കും. ഭൗതികമായ സുഖാനുഭൂതിക്ക് വേണ്ടിയുള്ള ആസക്തി ഒരിക്കലും അംഗീകരിക്കരുതെന്നും കൃഷ്ണനുമായി ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളണമെന്നുമാണ് ശ്രീലരൂപ ഗോസ്വാമിയുടെ നിർദ്ദേശം. അപ്പൊ നമ്മൾക്ക് ഭക്ഷണമൊക്കെ ആവശ്യമാണ്. നാവിനെ തൃപ്തിപ്പെടുത്താനായിട്ട് രുചികരമായ വസ്തുക്കൾ കൂടിയേ തീരും. നമുക്ക് ഭക്ഷണം കഴിക്കാതെ പറ്റില്ല. പക്ഷെ അത് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഹരേ കൃഷ്ണ. അത് നല്ല രുചികരമായ വിഭവങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ആർക്ക് സമർപ്പിക്കുക? ഭഗവാൻ ഓഫർ ചെയ്യുക. ആ ഓഫർ ചെയ്തതിന് ശേഷം നമ്മൾ കഴിക്കുമ്പോൾ അതിന് നമ്മൾ ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് വരും. നമ്മളുടെ ഇന്ദ്രിയങ്ങളും അതുപോലെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങള് നമ്മൾ പൂർണ്ണമാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്കും നമ്മൾക്ക് രുചികരമായ ഭക്ഷണ സാധനങ്ങൾ കൃഷ്ണന് സമർപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ ഭക്ഷിക്കരുത്. കൃഷ്ണന് സമർപ്പിക്കാത്തതൊക്കെ നിരാകരിക്കും എന്നുള്ള അതാണ് അവിടെ വൈരാഗ്യം വേണ്ടത്. ത്യാഗം, പരിത്യാഗം. ഈ പരിത്യാഗത്തിലൂടെ ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. അങ്ങനെ ഋഷികേശന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതോടുകൂടി നമ്മുടെ ഇന്ദ്രിയങ്ങളെയും തൃപ്തിപ്പെടുത്താൻ സാധിക്കും. ശരിക്കും ഇസ്കോണിലൊക്കെ ഇതിനൊക്കെ ഏറ്റവും രുചികരമാണ് 56 ഐറ്റം, 100 ഐറ്റം, 200 ഐറ്റം, അങ്ങനെയൊക്കെയാണ് ഓരോ ഉത്സവങ്ങൾക്കും. ഇപ്പൊ ജന്മാഷ്ടമി വരുന്നുണ്ട്, അതിനൊക്കെ ഭഗവാന് സമർപ്പിക്കാൻ ഓരോരുത്തരും ഉണ്ടാക്കി കൊണ്ടുവരും, അല്ലെ? അങ്ങനെ അത് കഴിഞ്ഞിട്ട് സദ്യയാണ് അവിടെ. ശരിക്കും പറഞ്ഞാൽ എല്ലാതും ഭക്തര് തന്നെയാണ് കഴിക്കുന്നത്. ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ട് അതെല്ലാം എന്തായി മാറും? പ്രസാദമായി മാറും. ഭോഗം നമ്മൾ സമർപ്പിക്കും, അത് എന്തായി മാറും? പ്രസാദമായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഇത് എല്ലാതും കഴിക്കുന്നത് ഭക്തന്മാര് തന്നെ. പായസം എല്ലാതും എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുക. അത് നമ്മൾ ഭക്ഷിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളും തൃപ്തിയാവും. ഹരേ കൃഷ്ണ. അപ്പൊ ഭൗതികമായതെല്ലാം ഒഴിവാക്കണം, ഒന്നും തൊടാൻ പാടില്ല. വെറുതെ ഇത് മാത്രം അങ്ങനെയൊന്നുമില്ല. അത് പണ്ട് ആരായിരുന്നു? ഈ
എന്താണ് കാട്ടിലൊക്കെ പോയി ഒന്നും കഴിക്കാതെയൊക്കെ ധ്യാനം അല്ലെ, തപസ് അനുഷ്ഠിക്കുന്നവര്, നമ്മുടെ ആ, ധ്രുവ മഹാരാജാവ് തന്നെ പോയി വെള്ളം മാത്രം കുടിച്ച് അത് കഴിഞ്ഞ് കുറെ ഉണക്ക ഇലകൾ മാത്രം, അങ്ങനെ ഒക്കെ കഠിനമായ തപസ്സുകൾ അനുഷ്ഠിച്ചിട്ട് അവര് ഭഗവാനെ തൃപ്തിപ്പെടുത്തി ഭഗവാനെ അതിനെ കണ്ട് വന്നതാണ് അല്ലെ. അപ്പൊ അതുപോലുള്ള കഠിനമായ തപസ്സൊന്നും നമ്മളോട് പറയണില്ല. നമ്മളോട് എന്താ പറയണ കലിയുഗത്തില്? നമ്മുടെ അത് നാമജപം അല്ലെ, നാമജപമാണ് പറയണത്. അതിലൂടെ ഭഗവാനെ അറിയാൻ സാധിക്കും. പിന്നെ ശാസ്ത്രഗ്രന്ഥങ്ങള്, പിന്നെയാണ് 5 കാര്യങ്ങൾ കഴിഞ്ഞ് ഇന്നലെ പഠിച്ചത്. എന്തൊക്കെയാണ്? മൂർത്തിയാരാധന, വിഗ്രഹപൂജ, പിന്നെ ഭക്തസേവന, ഭാഗവതപാരായണം, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം, വിഗ്രഹപൂജ, മധുരാവാസം. ഇതൊക്കെയാണ് നമ്മളോട് പറയുന്ന കാര്യങ്ങള്. ഇനി ഭൗതികമായതെല്ലാം അതിന് അങ്ങനെ ഭൗതിക മാലിന്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ട പോയ നിർവ്യക്തികവാദികൾ ധാരാളമുണ്ട്. അവര് പരിത്യാഗികളെന്ന് വിശേഷിക്കപ്പെടുന്നു. പക്ഷെ അവര് ഇങ്ങനെ കുറെ തപസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും ഈ ഭൗതികതയിലേക്ക് വന്നു പോവുകയാണ് അല്ലെ. ഇങ്ങനെ ഭൗതിക ലോകം ത്യജിച്ചതായി അവർ കൃത്രിമമായിട്ട് പ്രകടിപ്പിക്കും. എന്നാലും ഭക്തിയുത സേവനത്തിൽ എത്തിച്ചേരാത്തത് കൊണ്ട്, ഭക്തിയുത സേവനത്തിൽ എത്തിച്ചേർന്നാൽ പിന്നെ നമ്മൾ അങ്ങനെ പെട്ടെന്ന് വീണു പോവില്ല. കുറെ തപസ്സും ഇതൊക്കെ ചെയ്തിട്ട് നിർബന്ധപൂർവ്വം മനസ്സിനെ അടക്കി കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാലും ചില ത്യാഗികളെ അല്ലെങ്കിൽ ചില സന്യാസിമാര് ഭൗതികതയിലേക്ക് വരുന്നുണ്ട്. അതിനുദാഹരണം പറയാൻ പറ്റുമോ? വ്യാസപിതാവ് അതിന് ഉദാഹരണല്ലേ മാതാജി? ആരാണ്? വ്യാസപിതാവും അതിന് ഉദാഹരണല്ലേ? വ്യാസപിതാവ് പറയാൻ പറ്റില്ല. അംബരീഷ മഹാരാജാവ്. ഇല്ല, അംബരീഷ മഹാരാജാവ് അതൊക്കെ എല്ലാ നവവിധ ഭക്തികളും ചെയ്ത അതാണ്. വിശ്വാമിത്ര മഹർഷി, മേനക വന്നിട്ട് തപസ് ഇളക്കണത് വിശ്വാമിത്ര മഹർഷി അതിന് ഉദാഹരണമാണ് അല്ലെ. ഇത്രയും വലിയ എല്ലാം അറിയണ ആള് പോലും ഒരു പെണ്ണിന്റെ മുന്നിൽ തന്റെ തപസ് എല്ലാം വലിച്ചെറിയേണ്ട അവസ്ഥ വന്നു അല്ലെ. അങ്ങനെ ഭൗതികതയിലേക്ക് വരണത്. അപ്പോൾ അവർക്ക് ലക്ഷ്യം നേടാനാവാതെ വരുന്നു. ഭൂതദയാപരവും രാഷ്ട്രീയവുമായ ഭൗതിക പ്രവർത്തനങ്ങളിലേക്കും അവർ മടങ്ങുന്നു. ഭഗവത് സേവനത്തിനുതകുന്ന യാതൊന്നും നമ്മൾ ഉപേക്ഷിച്ച് കളയരുത്. ഭക്തിയുത സേവനത്തിന്റെ ഒരു രഹസ്യമാണത്. എന്താണ് ആ രഹസ്യം? ഭഗവത് സേവനത്തിന് ഉതകുന്ന യാതൊന്നും നമ്മൾ ഉപേക്ഷിച്ച് കളയരുത്. ഇതാണ് ഭക്തിയുത സേവനത്തിന്റെ ലക്ഷ്യം. ആനുകൂല്യേന കൃഷ്ണാനുശീലനം, നമ്മൾ ശ്ലോകത്തിൽ പഠിച്ചില്ലേ? എന്തൊക്കെയാണോ ഭഗവാന് ആയിട്ട് ഭക്തി സേവനത്തിന് അനുകൂലമായത് അതെല്ലാം നമ്മൾ സ്വീകരിക്കണം, അല്ലാത്തതൊക്കെ വേണ്ടാന്ന് വയ്ക്കണം. അപ്പൊ ഭഗവത് സേവനത്തിന് യാതൊന്നും ഉതകുന്ന ശരിയാവുന്ന യാതൊന്നും ഉപേക്ഷിച്ച് കളയരുത്. ഭക്തിയുത സേവനത്തിന്റെ രഹസ്യമാണത്. കൃഷ്ണാബോധവും ഭക്തി സേവനവും വളർത്താൻ ഉതകുന്ന എന്തും സ്വീകരിക്കണം. അതുകൊണ്ടാണ് ഈ ശ്ലോകത്തിന് മുന്നേ ഈ ചാപ്റ്ററിന് മുന്നേ ആ ശ്ലോകങ്ങളൊന്നുകൂടി വെച്ചത്. എന്താണ് അതിൽ നിന്നുള്ള പോയിന്റ്സ് ആണ് നമ്മൾ ഇപ്പൊ വിശദമായിട്ട് മനസ്സിലാക്കണത്. നമ്മുടെ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ഇപ്പൊ നമ്മൾ വിചാരിക്കും, ഇവര് ഏത് നേരവും മൊബൈലിലാണ് എന്ന് പറയും ഇല്ലേ. നമ്മളിപ്പോ മൊബൈല് നമ്മുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തു പോലെ കൊണ്ടുനടക്കണം. ഇതിലാണെന്ന് പറയുന്നുണ്ട്, അമ്മ ഏതേലും ഓൺലൈനിൽ ഒക്കെ കാണുകയും ചെയ്യും എന്ന് പറയും അല്ലെ മക്കളൊക്കെ. എന്താണ് എന്തിനാ നമ്മൾ മൊബൈൽ ഉപയോഗിക്കണത്? നല്ല കാര്യങ്ങൾ. ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കാനും കേൾക്കാനും. 24 മണിക്കൂറും ഉറങ്ങണ നേരത്തല്ലാതെ ബാക്കിയുള്ള സമയത്തൊക്കെ ഇത് ഓൺ ചെയ്ത് വെച്ച് ഓരോന്ന് കേട്ടോണ്ടിരിക്കുകയായിരിക്കും. ക്ലാസ് ആയാലും ഓരോരുത്തരുടെ ക്ലാസ്സുകളായാലും അങ്ങനെയൊക്കെ ഓരോന്നിനും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം അല്ലെ. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഭൗതികമായ കാര്യങ്ങൾ തന്നെയാണിത് മൊബൈലൊക്കെ. അത് നമ്മൾ എന്തിന്? കൃഷ്ണന്റെ സേവയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. അപ്പൊ അതൊരിക്കലും ഭൗതികത എന്ന് പറയാൻ പറ്റില്ല. എങ്ങനെയാ പറയാൻ പറ്റുക? ഇപ്പൊ ഇതിൽ പറയുന്നുണ്ട്,
കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന് വേണ്ടി ടൈപ്പ് റൈറ്റർ, ഡിക്റ്റേറ്റീവ് മെഷീൻ, ടേപ്പ് റെക്കോർഡർ, മൈക്രോഫോൺ തുടങ്ങിയ എന്തെല്ലാം യന്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ചിലർ ചോദിക്കാറുണ്ട്, ഭൗതിക സംസ്കാരം നിഷിദ്ധമെന്ന് കരുതുന്ന നിങ്ങൾ എന്തിനാണ് ഭൗതികോൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത്? ഭൗതിക സംസ്കാരം വേണ്ട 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 എന്ന് പറയുന്നത്, പക്ഷെ നിങ്ങളുടെ കയ്യിൽ ഏത് നേരവും ഫോണും ഇതൊക്കെയാണല്ലോ എന്ന് വിചാരിക്കും. ഭൗതിക സംസ്കാരം നിഷിദ്ധമെന്ന് കരുതുന്ന നിങ്ങൾ എന്തിനാണ് ഭൗതിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത്? വാസ്തവത്തിൽ ഞങ്ങൾ അവയെ തള്ളി പറയുന്നില്ല. ചെയ്യുന്നത് എന്ത് തന്നെയാലും അത് കൃഷ്ണാവബോധത്തിൽ ചെയ്യാനാണ് പറയുന്നത്. ഇതൊക്കെ ഉപയോഗിക്കാം, പക്ഷെ എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടി, കൃഷ്ണാബോധത്തിലേക്ക് കൂടുതൽ കൂടുതൽ എത്താൻ വേണ്ടിയിട്ട് അല്ലെ. കൃഷ്ണൻ ഭഗവത്ഗീതയിൽ അർജുനനെ ഉപദേശിച്ചതിന്റെ പൊരുളും മറ്റൊന്നല്ല. കോവിഡ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിച്ചത് എന്താണ്? ഓൺലൈനായിട്ടുള്ള ഭക്തിയുത സേവനത്തിന് വേണ്ടിയിട്ട്. അതാണ് ഫോണിൽ അപ്പോഴാണ് നമ്മൾ കൂടുതൽ പരിചയമായി തുടങ്ങിയത് അല്ലേ. ഇപ്പോൾ ഒരു ഫോണൊക്കെ ഉപയോഗിക്കാനും അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വയ്ക്കാനും സ്ക്രീൻഷോട്ട് എടുക്കാനും എല്ലാത്തിനും നമുക്ക് മനസ്സിലായി തുടങ്ങി. മക്കളെ ഒക്കെ അവരുടെ സഹായത്തോടെ നമ്മൾ ഇതൊക്കെ പഠിച്ച് മനസ്സിലാക്കി തുടങ്ങി. അപ്പൊ കൃഷ്ണാബോധത്തിൽ ചെയ്യാനാണ് ഞങ്ങൾ പറയുന്നത്. ഇനി കൃഷ്ണ സേവനം നമ്മുടെ വകയായി യാതൊന്നുമില്ല. കൃഷ്ണന്റെ വസ്തുക്കളൊക്കെ കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കണം. ഇതാണ് ഒരു ഭക്തന്റെ കാഴ്ചപ്പാട്. എന്താണ് ഭക്തന്റെ കാഴ്ചപ്പാട്? എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. ഇതാണ് ഒരു ഭക്തന്റെ കൃഷ്ണാബോധത്തിൽ എത്തിയാല് നമ്മളുടെ കാഴ്ചപ്പാട്. പിന്നെ ഭക്തിയുടെ പ്രാരംഭ ദശയിൽ ആത്മീയ ആചാര്യൻ നിർദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ തത്വങ്ങളും പരിപാലിച്ചേ തീരും. ഇത്തിരിയൊക്കെ ഒരു ബുദ്ധിമുട്ടി നമ്മൾ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ച് സ്വതന്ത്രമായി ചില ആശയങ്ങൾ നിർമ്മിച്ചെടുക്കാമെന്നൊന്നും കരുതേണ്ട. കൃഷ്ണന്റെ പ്രത്യക്ഷ ആവിർഭാവമാണ് ആത്മീയാചാര്യൻ. ആത്മീയാചാര്യന് ഇതിൽ വളരെ ഇതായിട്ട് പറയുന്നുണ്ട്. കൃഷ്ണന്റെ പ്രത്യക്ഷ ആവിർഭാവമായ ആത്മീയാചാര്യൻ കൃഷ്ണന്റെ പേര് ഭക്തന് വേണ്ട രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകിക്കൊള്ളും. എന്താണ്? ആചാര്യനായിത്തീരുന്നവരുടെ ശിഷ്യസംഖ്യയുടെ ആധിക്യത്തിലും അളവറ്റ ധനത്തിലും മതിമറന്നു പോയെന്ന് വരാം. അങ്ങനെയുള്ളവർ ഒന്നാം കിടയിലുള്ള ആചാര്യനല്ല. ഒരു ആചാര്യൻ കുറെ അറിവൊക്കെ ഉണ്ട്, കുറെ ശിഷ്യഗണങ്ങളുണ്ട്, കുറെ സമ്പത്തുണ്ട്, അങ്ങനെയൊക്കെ അഹങ്കരിക്കുന്ന ആള് ഒന്നാം കിട ആചാര്യനല്ല. ഇത്തരം കാര്യങ്ങളിലൊക്കെ സമ്പത്തിലും ശിഷ്യഗണങ്ങളുടെ അളവിലും ഒക്കെ കൂടുതൽ വരുമ്പോൾ അതിൽ നമ്മൾ മതിമറന്നു പോയാൽ അയാളുടെ ഭക്തിയുത സേവനത്തിൽ ഇളക്കം തട്ടും. അതിനാൽ ശിഷ്യ പരമ്പരയുടെ തത്വങ്ങളിൽ അടിയുറച്ച് നിൽക്കണം. ഇനി എന്താണ് വേണ്ടത്? നമ്മുടെ ചിന്തയിലോ പ്രവൃത്തിയിലോ മറ്റൊരു തരത്തിലുള്ള പവിത്രീകരണ കർമ്മങ്ങൾ അയാൾക്ക് ആവശ്യമില്ല. ശരിക്കും കൃഷ്ണാബോധമുള്ളയാൾക്ക് അയാൾക്ക് പവിത്രീകരണ കർമ്മങ്ങളൊന്നും ആവശ്യമില്ല. സുഖദേവ ഗോസ്വാമിയിലെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് നേരെ ഇറങ്ങി പോവുകയാണ് ചെയ്യണം. ഒന്നിൻ്റെയും ആവശ്യമില്ല. മുക്താത്മാവാണ്. എല്ലാ സദ്ഗുണങ്ങളും നേടിക്കഴിഞ്ഞതാണ്. അതുകൊണ്ട് അഹിംസ എന്ന ഗുണം മൂർത്തമായ ഒരു ഉദാഹരണമാണ്. അഹിംസ, ഭക്തൻ സ്വഭാവേന അഹിംസാവാദിയാണ്. നമ്മുടെ സ്വഭാവത്തിൽ തന്നെ ആ അഹിംസ എന്നുള്ളത് അലിഞ്ഞു ചേരും ഭക്തനായി കഴിഞ്ഞാൽ. അപ്പൊ വിശേഷവിധിയായിട്ട് അതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, അല്ലെ പരിശീലിക്കേണ്ട ആവശ്യമില്ല. ഒരു ശരിയായിട്ടുള്ള ഒരു ശുദ്ധ ഭക്തൻ എന്ന് വെച്ചാല് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ എന്തുണ്ടാവും? അഹിംസ അലിഞ്ഞു ചേർന്നിരിക്കും. ഒരു ജീവികളെയും അങ്ങനെ ആവശ്യമില്ലാതെ നമ്മുടെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് ഒന്നും ഉപയോഗിക്കാതെയൊക്കെ ഇരിക്കും. ഭക്തൻ സ്വഭാവേന അഹിംസാവാദിയാണ്. അതുകൊണ്ട് അഹിംസ വിശേഷവിധിയായി പരിശീലിക്കേണ്ട ആവശ്യമില്ല. സസ്യാഹാര പ്രസ്ഥാനത്തിലും മറ്റും ചേർന്ന് പവിത്രീകരണം തേടാറുണ്ട്. എന്നാൽ ഭക്തൻ പരപ്രേരണ കൂടാതെ തന്നെ സസ്യാഹാരിയായി തരും. അതുകൊണ്ട് ഇത്തരം പവിത്രീകരണം ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ തോന്നി തുടങ്ങും, മതി, ഇതൊന്നും ശരിയല്ല എന്ന് തോന്നി നമ്മൾ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ത്യജിക്കാനായിട്ട് ശ്രമിക്കും. കൃഷ്ണാബോധത്തിൽ വിശേഷിച്ച പരിശീലനം നേടേണ്ട എന്നതിന് ഉദാഹരണങ്ങളുണ്ട്.
ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും അവനിൽ താനേ വികസിച്ചുകൊള്ളും. ബോധപൂർവം സസ്യാഹാരം ശീലിക്കും, അഹിംസ പാലിക്കാൻ ശ്രമിക്കും, ഭൗതികമായ തോത് വെച്ച് കൊണ്ടുവെക്കുമ്പോൾ യോഗ്യതകളൊക്കെ ഉണ്ടായിരിക്കാം. ഭക്തനായി തീരാനായിട്ട് ഈ യോഗ്യതകൾ അപര്യാപ്തമാണ്. സസ്യാഹാരിയാവണം നിർബന്ധമില്ല. അഹിംസ വാദിയോ ഒന്നും സസ്യാഹാരി. ഇപ്പൊ ബ്രാഹ്മണന്മാര് അവര് സസ്യാഹാരം മാത്രമേ ഭക്ഷിക്കുള്ളൂ. അവര് അഹിംസവാദികളാണ്, പക്ഷെ അവര് ഭക്തരായിക്കൊള്ളുന്നില്ല, അല്ലേ? എല്ലാ സസ്യാഹാരികളും ഭക്തരാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതേസമയം നല്ലൊരു ഭക്തനാണെങ്കിൽ എന്തൊക്കെ ഗുണങ്ങൾ വരും അവിടെ? സസ്യാഹാരിയായിത്തീരും, പിന്നെ അഹിംസാവാദിയായിരിക്കും. ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും ഗുണങ്ങളിൽ തനിയെ അവിടെ വന്നു താനെ ചേരും. വികാസം പ്രാപിക്കും. അപ്പൊ പർവ്വതമുനി, നാരദമുനിയുടെ ഒരു സുഹൃത്താണ് പർവ്വതമുനി. അദ്ദേഹം എന്താ പറഞ്ഞത്? പ്രിയപ്പെട്ട നായാട്ടുകാര, എറുമ്പിനെ പോലും കൊല്ലാൻ സമ്മതമല്ലാത്ത നിന്റെ ഭാവത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇതെല്ലാം തനിയെ, ഈ സദ്ഗുണങ്ങളെല്ലാം ഭക്തിഭാവം വളർത്തിയെടുത്തി കഴിഞ്ഞാല് വ്യക്തികളെ സദ്ഗുണങ്ങളെല്ലാം തനിയെ രൂപം കൊണ്ടുകൊള്ളും. ഭക്തൻ ഒരിക്കലും പരദുഃഖത്തിന് ഇടം കൊടുക്കില്ല. പരദുഃഖിയാണ് ഭക്തൻ എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ ദുഃഖിക്കുന്നവൻ. ദുഃഖിയാണ്. മറ്റുള്ളവരുടെ ദുഃഖത്തില് നമ്മളും ദുഃഖിക്കും, മറ്റുള്ളവരുടെ സുഖത്തില് നമ്മളും സന്തോഷിക്കും. അതേസമയം വേറുള്ളവരെങ്ങനെയാ? പരസുഖം വരുമ്പോള് നമ്മൾ ദുഃഖം ഉണ്ടാവും, അല്ലെ? മറ്റുള്ളവർക്ക് സുഖം കാണുമ്പോ ഷടാ ഇവനിപ്പോഴും ഒരു കുഴപ്പമില്ലേ എന്നുള്ളൊരു ചിന്ത വരും നമ്മൾക്ക്. അതേസമയം എന്തെങ്കിലും ഒരു വിഷമം തോന്നാല് ഭക്തന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കും, അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമിക്കുകയും ചെയ്യും. സുഖം വന്നാല് അതും സന്തോഷം. അതുകൊണ്ടാണ് ഭഗവാന്റെ എല്ലാ ഉത്സവങ്ങളും എല്ലാ ഭക്തരും വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കുന്നത്. അപ്പൊ ശാരീരികമായ ശുദ്ധീകരണം, തപോനുഷ്ഠാനങ്ങൾ, മനസ്സമാധാനം തുടങ്ങിയവയെല്ലാം ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് താനേ വെളിപ്പെടുമെന്ന് ശ്രീല രൂപ ഗോസ്വാമി ഉറപ്പിച്ച് പറയുന്നു. നമ്മൾ മനസ്സ് വെച്ചാൽ മതി, തനിയെ നമ്മൾക്ക് അവക ഗുണങ്ങളൊക്കെ തനിയെ വന്നു ചേരും. അപ്പൊ എന്തൊക്കെ വേണം അതിന്? ശ്രവണം, ജപം, സ്മരണം, സേവനം, ആരാധനം, പ്രാർത്ഥന, ആജ്ഞാപാലനം, സുഹൃത്തെന്ന നിലയിലുള്ള കൃഷ്ണ സേവനം, അത്രയും വേണം. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ സർവവും ത്യജിക്കാനുള്ളൊരു മനസ്സ് നമ്മൾക്ക് വരും. ഭഗവത് നാമം കേൾക്കുന്നു, നാമം ജപിക്കുന്നു. ഭക്തിയുത സേവനത്തെ അവരവർ ആഗ്രഹിക്കുന്ന ലക്ഷ്യം നേടാൻ കഴിയും. ചൈതന്യ ചരിതാമൃതത്തിലും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. ഭക്തിയുത സേവനത്തിലെ ഏതെങ്കിലും 1 2 വിധം അഥവാ 9 വിധം ചെയ്താലും ഉദ്ദിഷ്ട ലക്ഷ്യം നേടാം. ഏതൊക്കെയാണ് 9 വിധം? കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, ആത്മനിവേദനം, സഖ്യം, ആത്മനിവേദനം. ഹരേ കൃഷ്ണ. അപ്പൊ ഭാഗവത ശ്രവണത്തിലൂടെ മാത്രം ലക്ഷ്യം നേടിയ ആളാണ്. ആ പാരഗ്രാഫ് ഒന്ന് വായിക്കും മാതാജി. ഹരേ കൃഷ്ണ. ഇവയിൽ ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിച്ചിട്ട്, അതെന്താ മാതാജി? അതെ ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിച്ചിട്ട് സമ്പൂർണത കൈവരിച്ചതിന് മൂർത്തമായ ഉദാഹരണങ്ങളുണ്ട്. ഭാഗവത ശ്രവണത്തിലൂടെ മാത്രം ലക്ഷ്യം നേടിയ ആളാണ് പരീക്ഷിത്ത്. ശിവദേവ ഗോസ്വാമി ലക്ഷ്യം പ്രാപിച്ചത് ഭാഗവത പാരായണത്തിലൂടെയാണ്. ഭഗവത് സ്മരണയാണ് പ്രഹ്ലാദനെ ലക്ഷ്യത്തിലെത്തിച്ചത്. ഭഗവാന്റെ പാദങ്ങൾ തഴുകി അദ്ദേഹത്തിന് സുഖം നൽകിക്കൊണ്ടാണ് ലക്ഷ്മി ദേവി ലക്ഷ്യത്തിലെത്തിയത്. പൃഥു ക്ഷേത്രാരാധന കൊണ്ടും അക്രൂരൻ പ്രാർത്ഥന കൊണ്ടും ഹനുമാൻ സേവനത്തിലൂടെയും ലക്ഷ്യം കണ്ടപ്പോൾ അർജുനൻ സൗഹൃദത്തിലൂടെയാണ് അത് സാധിച്ചത്. തനിക്കുള്ളത് മുഴുവനും കൃഷ്ണന് കാഴ്ചവെച്ച് മഹാബലി ഭക്തിയുത സേവനത്തിന്റെ സമ്പൂർണതയിലെത്തി. ഹരേ കൃഷ്ണ. അതാണ് അത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഉദാഹരണങ്ങളാണ്. ഓരോരോ ഒന്നില് ഏറ്റവും ടോപ്പായിട്ടുള്ള ആൾക്കാര് ഈ ഭക്തിയുത സേവനത്തില് നവവിധ ഭക്തിയിൽ ടോപ്പായിട്ടുള്ളത് ശ്രവണത്തിലൂടെ പരീക്ഷിത്ത്, പിന്നെ ശ്രവണം, കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമി, കീർത്തനം, സ്മരണത്തിലൂടെ ഭക്ത പ്രഹ്ലാദ്, പാദസേവനത്തിലൂടെ ലക്ഷ്മി ദേവി,
പിന്നെ ക്ഷേത്രാരാധന അർച്ചനത്തിലൂടെ പ്രഥമഹാരാധന അർച്ചനത്തിലൂടെ പൃഥു, പിന്നെ പ്രാർത്ഥനയിലൂടെ അക്രൂരൻ അക്രൂരൻ, സേവ സേവനത്തിലും അല്ലെങ്കിൽ ദാസൻ, പാദസേവനത്തിലും ദാസഭാവം, അല്ല ഹനുമാൻ, ദാസ്യഭാവത്തിലൂടെ ഹനുമാൻ സൗഹൃദം, സഖ്യത്തിൽ സഖ്യം, അർജുനൻ അർജുനൻ, ആത്മനിവേദനം, മഹാബലി. മഹാബലി ചക്രവർത്തി. ഇപ്പറഞ്ഞ 9നും ഒരുമിച്ച് പ്രാവർത്തികമാക്കിയതിന് ഉദാഹരണമാണ് ആര്? അംബരീഷ മഹാരാജാവ്. അംബരീഷ മഹാരാജാവ്. ഏറ്റവും പ്രധാന സുഖദേവ ഗോസ്വാമി എന്താ പറയണത്? അംബരീഷ മഹാരാജാവ് കൃഷ്ണന്റെ പാദകമലങ്ങളെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ പ്രകീർത്തിച്ചു. കൈകൾ കൊണ്ട് ഭഗവാന്റെ ക്ഷേത്രം കഴുകി വൃത്തിയാക്കി, കാതുകളെ ഭഗവാന്റെ സർവാതിശായിയായ മാഹാത്മ്യങ്ങൾ കേൾക്കാൻ നിയോഗിച്ചു. ഭഗവാന്റെ മനോഹരമായ രൂപം കാണാൻ കണ്ണുകൾ, ഭഗവത് ഭക്തന്മാരുമായി ബന്ധം പുലർത്താൻ ശരീരം, ഒന്നിച്ചുണ്ണുകയും ഒക്കെ വേണ്ടിവരും. ഇത്തരത്തിൽ ശരീരം പരസ്പരം സ്പർശിക്കുമല്ലോ. അംബരീഷൻ ശുദ്ധ ഭക്തന്മാരുമായി മാത്രമേ സമ്പർക്കം പുലർത്തിയിരുന്നുള്ളൂ. മറ്റുള്ളവരുടെ സ്പർശം അദ്ദേഹം ഒഴിവാക്കിയിരുന്നു. ഭക്തന്മാരല്ലാത്തവരെ സ്പർശിക്കുമ്പോൾ അവർക്ക് ചില ഗുരുക്കന്മാര് അങ്ങനെയാണ്. ഇപ്പൊ എല്ലാവർക്കും പോയി നമ്മള് ഇപ്പൊ ഗുരുക്കന്മാരുടെ കാലിൽ നമ്മൾ തൊടാൻ പാടില്ല. അവരൊക്കെ അങ്ങനെ അത്രയും പവിത്രമായിട്ടാണ് അവര് നടക്കണേ. നമ്മൾ ഓടിച്ചെന്ന് അവരെ കാലിൽ തൊടാനൊന്നും പാടില്ല. ഈ മഹാരാജാക്കന്മാരെയും അവരവരൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും അകലം പാലിക്കണം. നമ്മൾ ശുദ്ധഭക്തന്മാരൊന്നും അല്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് അവര് തൊട്ട് നമ്മൾ അശുദ്ധമാക്കാൻ പാടില്ല. എപ്പോഴും കുറച്ച് ദൂരം പാലിച്ചാണ് നമ്മൾ നമസ്കാരം ചെയ്യുക. ചിലവരുണ്ട് പെണ്ണുങ്ങളായാലും ഒന്നും നോക്കൂല, ഓടിച്ചെന്ന് ശിക്ഷാഗുരുക്കളെ ആയാലും ദീക്ഷാഗുരുക്കളെ ആയാലും ഒക്കെ ഓടിച്ചെന്ന് കാലിൽ തൊടണം. ശരിക്കും മുമ്പ് നമ്മൾ വിചാരിക്കും കാലിൽ തൊട്ടാലാണ് നമ്മൾക്ക് ഒരു അനുഗ്രഹം കിട്ടാന്ന്. പക്ഷെ അത് അവർക്ക് അരോചകമായിരിക്കും. അതുകൊണ്ടാണ് എന്ത് പറയണത്? ശരീരത്തിൽ സ്പർശിക്കാനായിട്ട് പാടില്ല. ശുദ്ധഭക്തന്മാരുമായി മാത്രമേ സമ്പർക്കമുള്ളൂ. മറ്റുള്ളവരുടെ സ്പർശം അദ്ദേഹം ഒഴിവാക്കിയിരുന്നു. നമുക്കറിയില്ല അവര് ശുദ്ധഭക്തരാണോ, അവർക്കത് ഇഷ്ടപ്പെടുവോ ഒന്നും അറിയില്ല. അപ്പൊ നമ്മ എപ്പോഴും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് വേണം ഏത് ഗുരുക്കന്മാരെയും പ്രണമിക്കാനായിട്ട്. എന്താ അവര് ശരീരത്തിൽ നമ്മൾ തൊടേണ്ട ആവശ്യമില്ല. മാറി നിന്നിട്ട് നമ്മൾ അവരുടെ അനുഗ്രഹം തേടുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. മറ്റുള്ളവരുടെ സ്പർശം ഒഴിവാക്കിയിരുന്നു. കൃഷ്ണന് അർപ്പിച്ച നിവേദ്യം രുചിക്കാൻ നാവ് വേണം. ഇങ്ങനെ സകലവിധ ഭക്തിയുത സേവന രീതിയും പ്രാവർത്തികമാക്കി. പിന്നെയാണ് മഹാരാജാവായിരുന്നുകൊണ്ട് പണത്തിന് ദാരിദ്ര്യമില്ല. എന്നിട്ടും കൃഷ്ണന് വേണ്ടി അദ്ദേഹം നല്ല ഭക്ഷണ സാധനങ്ങൾ പാകപ്പെടുത്തി അംബരീഷൻ നിത്യവും നിവേദിച്ചിരുന്നു. രാജകീയമായ സന്നാഹങ്ങളെല്ലാം ഭഗവാന് വേണ്ടിയാണ് ഒരുക്കിയിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ രക്ഷിക്കാൻ എന്ത് വന്നത്? സുദർശന ചക്രം അല്ലെ. അജയ് ഘോഷ് പ്രഭു ഹരേ കൃഷ്ണ. ഞാനിന്ന് കാലത്തല്ല കയറിയപ്പോൾ പ്രഭുവിനെ ചോദിച്ചിരുന്നു. ഹരേ കൃഷ്ണ പ്രഭു, പ്രണാമം. 7:42 ഹരേ കൃഷ്ണ. എന്താണ് മാതാജി? അല്ല 7:42 പറഞ്ഞത്. ഓക്കെ നമുക്ക് കഴിഞ്ഞു ഇത്. അപ്പൊ വില്യമംഗലം ഠാക്കുറ പറയുന്നുണ്ട്, ഭഗവാന്റെ നേരെ കലർപ്പറ്റ ഭക്തി വളർത്തുന്നതോടെ ഒരു ദാസിയെ പോലെ മുക്തി നമ്മുടെ അതായത് ഭക്തന്റെ പിറകെ നടക്കും. മുക്തി വേണം എന്ന് ചോദിച്ചുകൊണ്ട് മുക്തിദേവി നമ്മുടെ പിന്നാലെ നടക്കും. ഒരു ഭക്തനാണെന്നുണ്ടെങ്കിലോ മുക്തി വേണ്ട പറയും. എന്താ വേണ്ടത്? ഭഗവാന്റെ സേവ ചെയ്താൽ മതി. മുക്തി നേടി സായുജ്യം നേടണമെന്നൊന്നും അവർക്ക് ആഗ്രഹമില്ല. ഭഗവാന്റെ സേവയിൽ ഉൾപ്പെടുത്തിയാൽ മതി എന്നാണ് പറയുക. അതുകൊണ്ടാണ് മുക്തിദേവി ദാസിയെ പോലെ ഒരു ഭക്തന്റെ പിറകെ നടക്കും പറയുന്നത്. മനസ്സിലായത്? അതുകൊണ്ടാണ് ഭൗതികമാലയവര് അതോടെ മുക്തി ഭക്തന്റെ ദാസിയായി തീരും. എങ്ങനെ? വില്യമംഗലം ഠാക്കുറ പറയുന്നു, ഭഗവാന്റെ നേരെ കലർപ്പറ്റ ഭക്തി വളർത്തുന്നതോടെ ഒരു ദാസിയെ പോലെ മുക്തി നമ്മുടെ പിറകെ നടക്കും. ഹരേ കൃഷ്ണ. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. ബോറടിക്കുന്നുണ്ടോ? ഭക്തി സേവനത്തിലേക്ക് സമയം പോകുന്നു മാതാജി. ഹരേ കൃഷ്ണ. ആയിക്കോട്ടെ. ഭക്തി സേവനത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് വേണ്ട ഘടകം എന്ത്?
അപ്പൊ ആത്മാർത്ഥത നമ്മൾക്ക് അടുത്ത നാളെ ആ. നോക്കാം മാതാജി ക്വസ്റ്റ്യൻ ആൻസർ. അതെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം എല്ലാ ക്വസ്റ്റ്യൻ അതെ. ആൻസറും. നാളെ ഡിസ്കസ് ചെയ്യാം. അതെ. വിഷമൊന്നുമില്ലല്ലോ. ഇല്ല. ഹരേ കൃഷ്ണ. നാളെ നമ്മൾക്ക് കേറുമ്പോ തന്നെ രണ്ട് ഇതിന്റെയും ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്തതിന് ശേഷം ക്ലാസ് തുടങ്ങാം. ഓക്കെ. ഒരു അതെ. ക്ലാസ് ചുറ്റി വെച്ചോണ്ട് ഒരു കുഴപ്പമില്ല. നമുക്ക് ഇന്ന ദിവസം തന്നെ തീർത്തോളണം എന്നൊരു നിർബന്ധമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വാഞ്ച